ഞാനിപ്പോൾ ഉള്ളത് തൃശ്ശൂർ പട്ടിക്കാട് നാച്ചുറൽ ലൈഫ് ഹോസ്പിറ്റലിലാണ്. ഇവിടെ ആയുർവേദ ട്രീറ്റ്മെൻറ്റുകളും നാച്ചുറോപ്പതി ട്രീറ്റ്മെൻറ്റുമാണ് ഉള്ളത്. ഇവിടെ ക്യാൻസർ പേഷ്യൻസ്, ലിവർ സിറോസിസ്, സോറിയാസിസ്, പിന്നെ എന്തിനു പറയുന്നു മാനസിക രോഗികളെ വരെ ഇവിടെ അഡ്മിറ്റായിട്ട് കണ്ടിട്ടുണ്ട്. ഇവിടുത്തെ വിശേഷങ്ങളൊക്കെ ഒന്ന് ചോദിച്ചറിയാം. ഇപ്പോൾ ഇവിടെ ക്ലാസ് നടന്നുകൊണ്ടിരിക്കുകയാണ്. ഡോക്ടർ പേഷ്യൻസിന് ക്ലാസ് എടുത്തുകൊണ്ടിരിക്കുകയാണ്. നമുക്ക് എന്താണെന്നുള്ളത് നോക്കാം. ഹായ് മാം, എങ്ങനെയുണ്ട്? എന്തൊക്കെയാണ് ഇവിടെ നാച്ചുറൽ ലൈഫിലത്തെ വിശേഷങ്ങളൊക്കെ എന്തൊക്കെയാണ്? വിശേഷങ്ങൾ എന്ന് പറയുകയാണെങ്കിൽ വളരെ നല്ല അനുഭവം, വേറിട്ടൊരു ഭക്ഷണ രീതി, എല്ലാം ഇവിടുത്തെ ആംബിയൻസും ഇവിടുത്തെ അറ്റ്മോസ്ഫിയറും ഒക്കെ വളരെ ഇഷ്ടമായി. ഫുഡ് ഭക്ഷണം കഴിച്ചാ? ഭക്ഷണം കഴിച്ചിട്ടില്ല, കഴിക്കാൻ റെഡിയാണ്, കഴിക്കാൻ പോകുന്നു. ഇത് പേഷ്യൻസിനുള്ള ഫുഡാണോ? അതെ. അപ്പോൾ വേറെ ഫുഡുകളാണല്ലോ ഇതെല്ലാം? അത് ഓരോരുത്തർക്കും ഓരോ തരത്തിൽ ഡോക്ടർമാർ പറയണത് പോലെ നമ്മൾ സെറ്റ് ചെയ്തു. ഇപ്പോൾ നിങ്ങളുടെ ലഞ്ച് ടൈമാണ്. എന്താണ് ഫുഡ് സ്പെഷ്യലായിട്ടൊക്കെ? എന്താ സ്പെഷ്യൽ ഫുഡ്? സ്പെഷ്യൽ ചീരയും പയറുതോരനും ഒക്കെയാണ്. കുഴപ്പമില്ല, ഇപ്പോൾ കഴിച്ച ഹാബിറ്റായി. അതെ, ഇഷ്ടപ്പെട്ടു. ആദ്യമൊക്കെ ഒരു പ്രയാസം ഉണ്ടായിരുന്നു, ഇപ്പോൾ എങ്ങനെയുണ്ട് ഫുഡൊക്കെ? നല്ല ഫുഡാണ്. ഇന്നലെ ഞങ്ങൾ ആദ്യം വന്ന് വലിയ പ്രയാസമായിരുന്നു, പക്ഷേങ്കിൽ ഇന്ന് നല്ല ടേസ്റ്റും തോന്നുന്നു, ഒരുമാതിരി യൂസ്ഡായി വരുന്നു. നല്ല നല്ല ഫ്ലേവർ പറഞ്ഞു. നല്ല ഫ്ലേവറാണെന്ന് പറയാമായിരുന്നു. വൈഫ് പറഞ്ഞ പോലെ തന്നെ ഇന്നലെ ഇച്ചിരി പ്രയാസമായിരുന്നു. ഉപ്പൊക്കെ ഇല്ലാതെ കഴിച്ച് വരുന്നതേ ഉള്ളൂ. പിന്നെ കഞ്ഞിയുടെ കൂടെ ചോറിൻ്റെ കൂടെ ഒക്കെ സംബന്ധി നേരത്തെ കഴിച്ചിട്ടുണ്ട്. ആദ്യമായിട്ട് തോരൻ്റെ കൂടെ സംബന്ധി. അത് നല്ല ഫുഡാണ്. അതെ, നല്ല ഭക്ഷണമാണ്, നല്ല ഹെൽത്തിയാണ്. നല്ല ഭക്ഷണമാണ്, ഹെൽത്തിയാണ്. ഭക്ഷണം നല്ല ഭക്ഷണമാണ്. നമ്മൾ ട്രീറ്റ്മെൻറ്റിനനുസരിച്ചിട്ട് ഹെൽത്തിയാണ്. ഇഷ്ടപ്പെട്ട്. சாப்பாடு எப்படி இருக்கு? சாப்பாடு நல்லா இருக்கு. ஐ லைக் இட் அண்ட் ரிலாக்ஸிங். தேங்க்யூ. എന്ത് ഫ്രൂട്ടാവോ? നല്ല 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 ഭംഗിയുണ്ട് കാണാൻ. ഇവിടെ മൊത്തം പച്ചപ്പും കുറേ ചെടികൾ, കുറേ ഫ്രൂട്ട്സ് ഒക്കെ കാണാണ്ട്. ചേട്ടാ ഒന്ന് വരുമോ? എന്തായിരുന്നു ചേട്ടാ, ഈ ഫ്രൂട്ടിന്റെ പേരെന്താ? ഇത് ബറാബാസ് എന്ന് പറഞ്ഞാൽ നല്ലൊരു ഫ്രൂട്ടാണ്. അതിന് പുളിയുണ്ട്, കഴിക്കാൻ നല്ലതാണ്. ഇത് കഴിക്കുന്നോണ്ട് ഒരു കുഴപ്പമില്ല, നല്ലതാണ്. നല്ല ഗുണമുള്ള ഒരു പഴവർഗ്ഗമാണ്. നല്ല പുളിയുണ്ട്. ഇതെന്താണ് കയ്യില് കുറെ? ഇത് പച്ചമരുന്നുകളാണ്. ഇവിടുത്തെ രോഗികൾക്ക് കൊടുക്കാനുള്ളതാണ്. അത് ഈ തഴുതാമയുണ്ട്, മുകിൽ ചെവിയനുണ്ട്, കിഴാർ നെല്ലി, പിന്നെ ആടലോടകം, എരിക്കിനില, പിന്നെ ഈ വെള്ളി ആവണക്ക്, അങ്ങനെ ഒട്ടനവധി പച്ചമരുന്നുകളാണ് ഇവിടെ രോഗികൾക്ക് കൊടുക്കാനുള്ളതാണ്. ചേട്ടൻ തന്നെയാണ് അപ്പോൾ? അതെ, ഞാനിവിടെ ഈ പ്രദേശത്ത് പല മലയുടെ ചരുവാരിലും അങ്ങനെ വഴി സൈഡിലും ഒക്കെ നല്ല പറമ്പുകളൊക്കെ ഉണ്ട്. അവിടെ നിന്നൊക്കെ പറിച്ചുകൊണ്ട് വരുന്നതാണ്. അതെല്ലാം ഫ്രഷായിട്ടുള്ളതാണ് വേണ്ടത്. അപ്പോൾ അതുകൊണ്ടാണ് രാവിലെ തൊട്ട് വൈകുന്നേരം വരെ ജ്യൂസ് അടിച്ച് കൊടുക്കേണ്ടത്. അപ്പോൾ അതിനനുസരിച്ചുള്ളതാണ്. പാടിയത് കൊടുക്കാൻ പറ്റുന്നില്ല. അതുകൊണ്ട് നല്ല ഫ്രഷായിട്ടുള്ളത് കണ്ടില്ലേ തഴുതാമ. അപ്പോൾ ഇവിടുത്തെ നിർദ്ദേശം അനുസരിച്ച് പറിച്ചുകൊണ്ട് വരുന്നതാണ്. എന്താണ് ചേട്ടാ
കുറെ പച്ചക്കറി ആയിട്ട് ഇവിടെ നിൽക്കണല്ലോ? കഴിഞ്ഞ ഒരു വർഷമായിട്ട് ഇവിടെ സ്ഥിരമായിട്ട് പച്ചക്കറി കൊടുത്തുകൊണ്ടിരിക്കുന്നതാണ്. ഞാൻ ഇവിടെ നമ്മുടെ പറമ്പിൽ തന്നെ കൃഷി ചെയ്തിട്ട് ഒരു പയറ്, പടവലം, ചരക്ക, വെള്ളരിക്ക ഈ സാധനങ്ങൾ ഇവിടെ സ്ഥിരം കൊടുത്തുകൊണ്ടിരിക്കുന്നതാണ്. ഓർഗാനിക് ആണല്ലോ? ഓർഗാനിക് ഒരു 80% ഓർഗാനിക്കാണ്. ഇതിലിപ്പോ പയറ്, പടവലം, ചരക്ക. ചേട്ടനിവിടെ സ്ഥിരമായിട്ട് ഇത് പച്ചക്കറിയൊക്കെ കൊടുക്കാൻ വരുന്ന ആളല്ലേ? ഞാൻ പയറ്, ചീര ഇതൊക്കെ സ്ഥിരമായിട്ട് കൃഷി ചെയ്ത് കൊടുക്കണതാണ്. ഇപ്പോൾ ഈ പ്രദേശത്തൊക്കെ കൊടുക്കാറുള്ളതാണ്. പിന്നെ ഞാൻ എൻ്റെ പറമ്പിൽ കൃഷി ചെയ്തുണ്ടാക്കണം. പിന്നെ രാസവളം ഉപയോഗിക്കില്ല. പിന്നെ ചാണകപ്പൊടി, കോഴിക്കാട്ട അങ്ങനെയുള്ള നാടൻ വളം ഉപയോഗിച്ചുണ്ടാക്കുന്നതാണ്. പ്യുവർ വെജാണ്. അതെ. പിന്നെ മറ്റേ കീടനാശിനി ഉപയോഗിക്കില്ല. അതിന് മറ്റേ ആയുർവേദ കീടനാശിനി ഉണ്ട്, അത് ഉപയോഗിക്കില്ല. അങ്ങനെ കൃഷി ചെയ്ത് ഞങ്ങളുടെയൊക്കെ എല്ലാ വീടുകളിലും പരമാവധി. എന്ത് ട്രീറ്റ്മെന്റിനാണ് ഇവിടെ വന്നേക്കണത്? എൻ്റെ മുട്ടുവേദന, വൈക്കോസ് വെയിൻ, ഉപ്പിറ്റ് വേദന, കൈവേദനയൊക്കെ. മാഡം? ഞാൻ ഷുഗറുണ്ട്, തൈറോയ്ഡുണ്ട്, കൊളസ്ട്രോൾ ഉണ്ട്, വെരിക്കോസ് ഉണ്ട്, വെർട്ടിക്കോ ഉണ്ട്, മുട്ടുവേദന. ബോൺ ക്യാൻസർ. സാറ്? ഞാൻ 2018 ക്യാൻസറായിട്ടാണ് തുടങ്ങിയത്. പിന്നെ അവിടെ ചെന്ന് ആദ്യം റേഡിയേഷൻ ചെയ്തു. പിന്നെ ഒരു ബാഗിൻ്റെ കേസ് പറഞ്ഞാൽ റെക്ടൽ ക്യാൻസർ ആയിരുന്നു. ബാഗിൻ്റെ കേസ് എന്ന് പറഞ്ഞുകൊണ്ട് അവർ കുറച്ച് നാൾ നമ്മൾ ഡിലേ ചെയ്യിച്ചു. പക്ഷേ അതിനിടയ്ക്ക് ഒരു അറ്റാക്ക് വന്നപ്പോൾ സർജറി അവോയ്ഡ് ചെയ്യാൻ പറ്റാണ്ട് വന്നു. പിന്നെ സർജറി ചെയ്ത് ഒക്കെ ക്ലിയർ ആയതാണ്. പിന്നെ എന്തോ രണ്ടാമത് ചെക്ക് ചെയ്തപ്പോൾ ലങ്സിലേക്ക് ബാധിച്ചെന്ന് സംശയം പറഞ്ഞു കീമോതെറാപ്പി സ്റ്റാർട്ട് ചെയ്തു. സാറ്? ഞാൻ ഇവിടെ എനിക്ക് 10 കൊല്ലം മുമ്പ് ഒരു 10 വർഷം മുന്നേ ഇതിന് ബ്ലോക്ക് ഉണ്ടായിരുന്നു. അപ്പോൾ എൻജിയോഗ്രാം കഴിഞ്ഞപ്പോൾ ചെറിയ ബ്ലോക്കുകളൊക്കെ ഉണ്ട്. അത് മെഡിസിനൊക്കെ തന്ന് മരണം വരെ ഗുളിക കഴിക്കണമെന്നാണ് പറഞ്ഞത്. പിന്നെ BP അസുഖമുണ്ട്, പിന്നെ ശ്വാസത്തിൻ്റെ തടസ്സത്തിനൊക്കെ. അപ്പോൾ ഞാൻ ഈ നേച്ചർ ലൈഫിലെ കുറേ കാര്യങ്ങളൊക്കെ യൂട്യൂബിൽ കാണുന്നപ്പോൾ ഇവിടെ വന്ന് ട്രീറ്റ്മെൻറ്റൊക്കെ ചെയ്തപ്പോൾ വളരെ സമാധാനമുണ്ട്. நீங்க ஹாப்பியா? பிஃபோர் 2 days ரொம்ப பெஜாராக இருந்துச்சு. ரொம்ப கம்ப்ளீட் ரெஸ்ட் நேற்று. இன்னைக்கு கொஞ்சம் ரிலாக்ஸாக இருக்குது, கொஞ்சம் பரவாயில்ல. வீசிங் ப்ராப்ளம் லைட்டாக போயிடுச்சு. எந்த ட்ரீட்மெண்ட்டுக்காக நீங்கள் இங்கே வந்த? இல்லை, கால் பெயின், கால் നടക്ക വരല. ബ്രേക്ക് ദി റുട്ടീൻ, അതാണ് പ്രധാന കാരണം. കാരണം റുട്ടീൻ എന്ന് പറഞ്ഞാൽ നമ്മൾ കാലത്ത് എനിക്ക് കഴിഞ്ഞിട്ടുണ്ടെന്ന് വെച്ചാൽ ഒരു ചായ കിട്ടാണ്ട് വേറെ ഒന്നും നടക്കില്ല. ഒന്നല്ല പിന്നെ രണ്ടാവും. ഈ റുട്ടീൻ അങ്ങ് ബ്രേക്ക് ചെയ്യാൻ ഇറ്റ്സ് വെരി വെരി ഡിഫിക്കൽട്ട്. അപ്പോൾ ഇങ്ങനെ ഉള്ള ഒരു സ്ഥലത്ത് വന്നു കഴിഞ്ഞിട്ടുണ്ടെന്ന് വെച്ചാൽ ഒരുപാട് ആൾക്കാർ ഇത് തന്നെയാണ് ചെയ്യുന്നത്. എന്നുവെച്ചാൽ ഇവിടെ കൊടുക്കുന്ന ഭക്ഷണം അല്ലെങ്കിൽ ഇവിടുത്തെ റുട്ടീൻ അത് ഫോളോ ചെയ്യുന്നത്. അപ്പോൾ നമ്മളും ആ ഒഴുക്കിലങ്ങോട്ട് പെടും. ശരീരം അല്ലെങ്കിലും ഞാൻ നല്ലപോലെ നോക്കുന്ന ആളാണ്. അപ്പോൾ ഇവിടെ വന്നപ്പോൾ കൂടുതൽ നോക്കാൻ സാധിച്ചു. ഈ മരുന്നിനോടൊപ്പം തന്നെ മരുന്ന് മാത്രമല്ല, ഇവിടുത്തെ എനിക്ക് പറയാനുള്ളത് ഒന്ന് ഇവിടുത്തെ ഈ പ്രകൃതിയുടെ സൗന്ദര്യം, കാറ്റ്, അതുപോലെ ചെടികൾ. ഞാൻ കൊച്ചിലെ ചെടികളെയും മൃഗങ്ങളെയും സ്നേഹിച്ച ഒരാളാണ്. ആടിനെയും പശുവിനെയും വാഴയും തെങ്ങും എനിക്ക് വീട്ടിലുണ്ടായിരുന്നത്. അപ്പോൾ അതിന് ഇവിടെ തലയോലപ്പറമ്പിൽ ബോംബെയിൽ നിന്ന് വന്നപ്പോൾ, ബോംബെയിലായിരുന്നപ്പോൾ എനിക്ക് സിമെൻറ്റ് ഫോറസ്റ്റിൽ ജീവിക്കുന്നതാണ്. മണ്ണ് എന്നുള്ള സ്വപ്നത്തിൽ മാത്രമേ വരാറുള്ളൂ. ഇവിടെ വന്നപ്പോൾ സിമെൻറ്റ് ഫോറസ്റ്റ് സ്വപ്നത്തിലായി, മണ്ണ് യാഥാർത്ഥ്യമായി. അപ്പം ഞാൻ പേഷ്യൻ്റായിട്ട് വന്നു. ആൻഡ് ഇവിടെ ബോർഡ് എഴുതിയ പോലെ കം ആസ് എ പേഷ്യൻ്റ്, റിട്ടേൺ ആസ് എ ഡോക്ടർ. അതാണ് ഇന്ന് സൗഖ്യം പ്രമാണിച്ച് ഞാൻ പോവാം. ഹലോ മാഡം, ഇവിടുത്തെ റൂം ഫെസിലിറ്റീസിനെ കുറിച്ചൊന്ന് പറയുമോ? നമുക്കിവിടെ ബേസിക് കാറ്റഗറിയിലുള്ള റൂം മുതൽ ഇൻഡിപെൻഡൻ്റ് ആയിട്ടുള്ള കോട്ടേജ് വരെ നമുക്കിവിടെ അവൈലബിൾ ആണ്. ഡോക്ടർമാർ പറയുന്നതിനനുസരിച്ച് ട്രീറ്റ്മെൻറ്റും ഫുഡും നമ്മൾ പേഷ്യൻസിനെ പ്രൊവൈഡ് ചെയ്യും. റൂമിൻ്റെ ഫെസിലിറ്റിയിലുള്ള വ്യത്യാസം അനുസരിച്ചാണ് റൂമിൻ്റെ റേറ്റുകളിൽ ചേഞ്ചസ് വരിക. സത്യം പറയാലോ, സന്തോഷത്തോടുകൂടെ രോഗം മാറുമെന്നുള്ളത് എനിക്കൊരു പുതിയ അറിവാണ്. നിങ്ങൾക്കും അത് മനസ്സിലാക്കണം എന്നുണ്ടെങ്കിൽ നിങ്ങൾ ഒരു വട്ടെങ്കിലും ഇവിടെ വന്നത് മനസ്സിലാക്കണം കേട്ടോ.
ശരി, ബൈ.